ഹലോ എവറി വൺ, വെൽക്കം ടു എജ്യുവർഡ്. എല്ലാവർക്കും മക്കളെ എജ്യുവർഡിലേക്ക് സ്വാഗതം. യെസ്. അപ്പോ യെസ്, നമുക്ക് തമ്പ് കണ്ടപ്പോ തന്നെ കാര്യം മനസ്സിലായി. പ്ലസ് ടു ഹിസ്റ്ററി അല്ലേ? നിങ്ങൾക്കറിയാം പ്ലസ് വൺ അല്ല പ്ലസ് ടു. ഈ പാട്ട് ഞാൻ പാടിപ്പാടി എന്നോട് എജ്യുപോർഡിൽ എല്ലാവരും പറയുന്നു, പാട്ട് പാടരുത്, നിങ്ങൾ പാട്ട് പാടിയാൽ ഇങ്ങോട്ട് കേട്ടില്ല എന്നൊക്കെയാണ്. കാരണം ഇത്ര തവണ ഞാൻ ഈ പാട്ട് പാടുന്നില്ലേ, പ്ലസ് വൺ അല്ല പ്ലസ് ടു എന്നൊക്കെ പറഞ്ഞിട്ട്. യെസ്, അപ്പോൾ പ്ലസ് വൺ അല്ല പ്ലസ് ടു ഹിസ്റ്ററി. എൻ്റെ ഹിസ്റ്ററിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓരോ സബ്ജക്റ്റും, ചില സബ്ജക്റ്റ് പ്ലസ് ടു സിമ്പിളാണ്, പ്ലസ് വൺ ആയിരിക്കും ടഫ്. ഹിസ്റ്ററിയൊക്കെ വരുമ്പോൾ പ്ലസ് ടു കുറച്ച് ടഫ് എന്നൊന്നും ഞാൻ പറഞ്ഞു, പക്ഷെ കുറച്ചധികം പഠിക്കാനുണ്ട്. പ്ലസ് വൺ ഹിസ്റ്ററിയേക്കാളും കുറച്ചധികം പഠിക്കാനുള്ളതാണ് പ്ലസ് ടു ഹിസ്റ്ററി. ആ പ്ലസ് ടു ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ഔട്ട്ലൈൻ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം നിങ്ങളിങ്ങനെ വെക്കേഷൻ ഇങ്ങനെ എൻജോയ് ചെയ്തോണ്ടിരിക്കല്ലോ. അപ്പോൾ ഈ സാറ് എന്നാൽ വെക്കേഷൻ ഞങ്ങൾ എൻജോയ് ചെയ്യട്ടെ, എന്നിട്ട് വെക്കേഷനൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തോ, ഒന്നും വേണ്ട എന്ന് ഞങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ വെറും 2 അല്ലെങ്കിൽ 3 മണിക്കൂർ നിങ്ങൾ പഠനത്തിനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. വെക്കേഷൻ എൻജോയ് ചെയ്തു, പക്ഷേ പകൽ സമയത്തൊക്കെ നല്ല വെയിലല്ലടാ. ഓ, ഞാനൊക്കെ അതെൻ്റെ കയ്യെ കണ്ടോ, വെയിൽ കൊണ്ട് വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ 2-3 മണിക്കൂർ നിങ്ങൾക്ക് പഠനത്തിനായിട്ട് മാറ്റി വെച്ചൂടെ, ചൂടെ വെറും 2-3 മണിക്കൂർ പഠനത്തിനായിട്ട് മാറ്റി വെച്ചൂടെ. സെറ്റല്ലേ, റെഡി അല്ലേ, ഓക്കെ അല്ലേ? അപ്പോൾ ഈ 3 മണിക്കൂർ പഠിക്കാനായിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. സോ പ്ലസ് ടു ഹിസ്റ്ററിയുടെ ഒരു ഔട്ട്ലൈൻ ഞാൻ നിങ്ങൾക്ക് തരാം. എന്നാൽ നമ്മളിങ്ങനെ വരും കേട്ടോ, നമ്മുടെ ചാനൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പ്ലസ് ടു നിങ്ങളുടെ ക്ലാസ് സെറ്റ് ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നുകൊണ്ടേ ഇരിക്കും മക്കളെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഹ്യൂമാനിറ്റീസിൻ്റെ പുതിയ ചാനലിനെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ടാവില്ല, അവർക്കൊക്കെ എന്ത് ചെയ്യുക, ലിങ്ക് അറിഞ്ഞ് പുറഞ്ഞ് ഷെയർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും. എന്നോടൊരു സ്നേഹം ഉണ്ടെങ്കിൽ അല്ലേ, പ്ലസ് വൺ അല്ല പ്ലസ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുമായിട്ട് നിങ്ങൾ പ്രസിപ്പിച്ച ഒരാളല്ലേ, സോ സ്നേഹം നിങ്ങൾ എന്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സോ ഈ ഈ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണുന്ന വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, പ്ലസ് ടു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്ത്യൻ ഹിസ്റ്ററി. 80 മാർക്ക് നിങ്ങൾക്ക് പ്ലസ് ടു ഹിസ്റ്ററി ചോദിക്കും, അത് എന്താണ്, ഇന്ത്യൻ ഹിസ്റ്ററിയാണ് അല്ലെ, ആൻഷ്യൻ്റ് ഇന്ത്യ, പുരാതനമായ ഇന്ത്യ മുതൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും അല്ലേ. ചാപ്റ്ററിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞില്ല, നമ്മളിങ്ങനെ ഇപ്പോഴേ നിങ്ങളെ ഞാൻ പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നില്ല. നമ്മളിങ്ങനെ വരും, നമ്മൾ ഓരോ ചാപ്റ്ററിൻ്റെയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരും, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ എന്താണ് പ്ലസ് ടു ഹിസ്റ്ററിയിൽ മെയിനായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ആൻഷ്യൻ്റ് ഇന്ത്യ, പുരാതന ഇന്ത്യ, മഗധയെക്കുറിച്ചിട്ടും അതേപോലെ തന്നെ എന്താ അശോക രാജാവിനെ കുറിച്ചിട്ടും അങ്ങനെ ബുദ്ധമതത്തെക്കുറിച്ചിട്ടും ജൈനമതം, അങ്ങനെ ആൻഷ്യൻ്റ് ഇന്ത്യയുണ്ട്, മെഡീവൽ ഇന്ത്യയുണ്ട്, അവസാനം മോഡേൺ ഇന്ത്യ, അങ്ങനെ പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോരോ ചാപ്റ്ററിലായിട്ട് എന്ത് ചെയ്യാനുണ്ടടാ, പഠിക്കാനുണ്ട്. മുഗളന്മാരെ കുറിച്ചിട്ടും അങ്ങനെ പല ഡൈനാസീസ്, പല രാജവംശങ്ങളെ കുറിച്ചിട്ടും ഒക്കെ നിങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ പ്ലസ് ടു ഹിസ്റ്ററി ഞാൻ ആകെ പഠിക്കാനുള്ളത് എന്താണ്, ഇന്ത്യൻ ഹിസ്റ്ററി. പക്ഷെ കുറച്ചധികം പഠിക്കാനുണ്ട്, കാരണം പ്ലസ് വൺ ഹിസ്റ്ററി ഒക്കെ കുഞ്ഞു ചാപ്റ്ററാ, ചെറിയ ചാപ്റ്ററാണ്. പ്ലസ് ടു ഹിസ്റ്ററി ഇങ്ങനെ വലിയ ചാപ്റ്റേഴ്സാണ് പ്ലസ് ടു ഹിസ്റ്ററിയിൽ. അപ്പോൾ മക്കളെ നിങ്ങൾ തുടക്കം മുതലേ പിടിച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ എജ്യുപോർട്ടിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, പ്ലസ് ടുവിനും ഹ്യൂമാനിറ്റീസിനൊക്കെ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ ക്ലാസ്സും ലൈവ് ക്ലാസ്സും അതിൻ്റെ ഷെഡ്യൂളും കാര്യങ്ങളും ഷാറായിട്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ പ്ലസ് ടു നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം, ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ ചാനൽ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കറക്റ്റ് അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ചാനൽ എന്ത് ചെയ്യും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സെറ്റാക്കി വെക്കുക. മൊത്തം നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്താണ് അല്ലേ, ഇവിടെ കണ്ട പോലെ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, മൊത്തം ഈ ഒരു ചാപ്റ്റർ പഠിക്കാനുള്ളത്. അപ്പോൾ ചാപ്റ്ററിൻ്റെ ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കും, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മൊത്തം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതായത് യെസ്, നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷൻസ്, ഹിന്ദു നദീതര സംസ്കാരം മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫ്രീഡം സ്ട്രഗിളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അത്രയും കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട് കേട്ടോ. സെറ്റല്ലേ, റെഡി അല്ലേ, ഓക്കെ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ചോദ്യം എന്താ, ഓ സാറേ ഇതൊക്കെ എങ്ങനെ പഠിച്ച് തീർക്കുക, എത്ര അത്രയും പാഠം പഠിക്കണം, എന്നെ കൊണ്ട് ആവില്ല, അങ്ങനത്തെ ചിന്ത നിങ്ങളുടെ മനസ്സിൽ പാടില്ല. ആ ചിന്തകൾ പഠിക്കാൻ കഴിയില്ല, ചിന്ത പാടില്ല. പറ്റും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, കൂടെയുണ്ട് നിങ്ങളെ സ്വന്തം എജ്യുപോർട്ട്. യെസ്, ഓക്കെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, പഠിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്ത നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, കൂടെയുണ്ടടാ എജ്യുപോർട്ട്. അപ്പോൾ എങ്ങനെയാണ് ഹിസ്റ്ററി പഠിക്കുക, നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയാണ് പ്ലസ് ടു പഠിക്കാണ്ടാവുക, എങ്ങനെയാണ് ഹിസ്റ്ററി പഠിക്കുക അല്ലേ. അപ്പോൾ ഹിസ്റ്ററി പഠിക്കാൻ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ PY റെഫർ ചെയ്യാം. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ, ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, ഫുള്ളി PY ബേസ്ഡാ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, മുൻകാല ചോദ്യങ്ങൾ, PY ക്യൂവിൻ്റെ ബേസിൽ മുൻകാല ചോദ്യങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളെ നിങ്ങൾ എക്സാം ചോദിക്കുള്ളൂ. അതായത് ഒരു 5-6 കൊല്ലത്തെ PY ക്യൂ എടുക്കുക. ആ PY ക്യൂവിൽ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ,
ഓരോ ചാപ്റ്ററും അത് തന്നെ അങ്ങോട്ടേക്ക് പഠിക്കും. അതേ നിങ്ങളുടെ പബ്ലിക് എക്സാമിന് എന്ത് ചെയ്യുള്ളൂ, ചോദിക്കുള്ളൂ. അപ്പോൾ ഫുള്ളി പി വൈ ക്യു ബേസ്ഡ് ആണ്. പി വൈ ക്യുവിന്റെ ബേസിൽ നിങ്ങൾ എന്ത് പ്രിപ്പയർ ചെയ്യണം, ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യണം. എന്നിട്ടുള്ള മെത്തേഡാണ് WRR. ആണ് നമ്മുടെ മെത്തേഡിന്റെ പേര്. എന്താണ് RRR സിനിമ ഉണ്ട്, ഇത് WRR ആണ്. എന്താ, റൈറ്റ്, റീഡ്, റിപ്പീറ്റ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഷോർട്ട് നോട്ടിൽ നോക്കിയിട്ട് നിങ്ങൾ ഒരു അഞ്ചാറ് കൊല്ലത്തെ പി വൈ ക്യു നിങ്ങൾ കളക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക. ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ട് ഓരോ ക്വസ്റ്റിനും നോക്കുക, അതിൻ്റെ ആൻസർ എന്ത് ചെയ്യുക, എഴുതുക, വായിക്കുക, പിന്നെയും റിപ്പീറ്റ് ചെയ്യുക. എഴുതുക, വായിക്കുക, റിപ്പീറ്റ്. എന്ന് വെച്ചാൽ എഴുതുന്നു, വായിക്കുന്നു, പിന്നെയും എഴുതുന്നു, പിന്നെയും വായിക്കുന്നു, റിപ്പീറ്റ് ഇല്ല. മറ്റേ സിനിമയിൽ മാനാട് പറഞ്ഞ സിനിമയിൽ മറ്റേ SJ സൂര്യ പറഞ്ഞിട്ടുണ്ട്, വെന്ത കൊന്ന സുത്ത റിപ്പീറ്റ്, വെന്ത കൊന്ന സുത്ത റിപ്പീറ്റ് അല്ലേ. അതേപോലെ തന്നെ റൈറ്റ്, റീഡ്, റിപ്പീറ്റ് അല്ലേ. എഴുതുക, വായിക്കുക, എഴുതുക, വായിക്കുക, റിപ്പീറ്റ്. എഴുതുക, വായിക്കുക, എഴുതുക, വായിക്കുക, റിപ്പീറ്റ്. അതന്നെ ഇതന്നെ പണി. അതായത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, പി വൈക്യുവിൻ്റെ ബേസിൽ ഷോർട്ട് നോട്ട് ഉണ്ടാക്കുന്നു. ആ ഷോർട്ട് നോട്ടുകൾ എഴുതുന്നു, വായിക്കുന്നു, എഴുതുന്നു, വായിക്കുന്നു, എഴുതുന്നു, വായിക്കുന്നു. അങ്ങനെ എഴുതി വായിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. കാരണം എന്താ, നിങ്ങൾ ഈ വെക്കേഷൻ നന്നായിട്ട് സമയമുണ്ട്. ഈ സമയം നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, പഠനത്തിലായിട്ട് മാറ്റിവെക്കുക. അപ്പോൾ PlusTwo HISTORY സിമ്പിളാണ്, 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 പാടല്ല, പാടല്ല, പാടല്ലല്ലോ. സിമ്പിളാണ് PlusTwo HISTORY. അത് സിമ്പിളാക്കാൻ ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ പി വൈ ക്യു റെഫർ ചെയ്യുക, അതിൻ്റെ ബേസ്. പി വൈ ക്യുവിൻ്റെ ബേസിൽ മാത്രമേ ഹിസ്റ്ററി എന്ന് ചോദിക്കുള്ളൂ. പി വൈ ക്യുവിൻ്റെ ബേസ് നിങ്ങൾ ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുക, അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, റീഡ്, റൈറ്റ്, റീഡ്, റിപ്പീറ്റ് അല്ലേ. എഴുതുന്നു, പഠിക്കുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു. എഴുതുന്നു, വായിക്കുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു. എഴുതുന്നു, വായിക്കുന്നു, അങ്ങനെ റിപ്പീറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റാക്കാൻ പറ്റും. സോ മക്കളെ, PlusTwo HISTORY ഇന്ത്യൻ ഹിസ്റ്ററി ആണ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ, സിന്ധു നദീതട സംസ്കാരം മുതൽ അങ്ങനെ അവസാനം വരെ, ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്ന വരെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഒന്ന് ഓടിച്ചു പോകാനുണ്ട്. അത്യാവശ്യം വലിയ വലിയ പാഠങ്ങളാണ്. സോ ഹിസ്റ്ററി സെറ്റാക്കാൻ ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. സോ ഇതേപോലുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്ത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സെറ്റാക്കി വെക്കുക. ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ് ഡിസ്കസ് ചെയ്യാം. സോ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും ബൈ.